Welcome to Inspire Grace. ADHD അഥവാ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു ന്യൂറോ സൈക്കോളജിക്കൽ കണ്ടീഷനെ കുറിച്ചാണ് ഇന്നത്തെ ഈ സെഷനിൽ നിങ്ങളുമായി സംവദിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. എന്താണ് ADHD കുറിച്ച് ഒരു സാമാന്യമായ അറിവ് നമുക്ക് ഉണ്ടാവണമെന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം എന്നുള്ളത് നമുക്ക് ആദ്യം പരിശോധിക്കാം. ആഗോളതലത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 8 ദശലക്ഷം ആളുകളാണ് ADHD കണ്ടീഷൻ അനുഭവിക്കുന്നവരായിട്ടുള്ളത്. അത് കുട്ടികളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 7% കുട്ടികൾക്ക് ആഗോളതലത്തിൽ ADHD കണ്ടീഷൻസ് ഉണ്ട്. ഇന്ത്യ രാജ്യത്തേക്ക് വരുമ്പോഴത്തേക്ക് അത് 12% കൂടുന്നു. എന്ന് വെച്ചാൽ ഓരോ 100 കുട്ടികളെടുത്താലും 12 കുട്ടികൾക്ക് ADHD കണ്ടീഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെക്കാൾ 3.5 ADHD കണ്ടീഷൻ ഉണ്ട് എന്ന് പറയപ്പെടുന്നു, കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ADHD? അറ്റൻഷൻ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ശ്രദ്ധ കുറവായിരിക്കും, ഫോക്കസ് കുറവായിരിക്കും, കോൺസെൻട്രേഷൻ കുറവായിരിക്കും. ഏതാനും മിനിറ്റുകളുടെ കോൺസെൻട്രേഷൻ മാത്രമേ അവർക്ക് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിൻ്റെ പ്രൊഡക്ഷനിലുണ്ടാകുന്ന ഇംബാലൻസാണ്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഒരു പക്ഷേ ഹെറിഡിറ്റോറിയൽ കാരണമായിരിക്കാം. പാരൻസോ അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസോ ADHD കണ്ടീഷനുള്ളവനാണെങ്കിൽ അടുത്ത തലമുറയിലുള്ള കുട്ടികൾക്കത് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ തികയാതെയുള്ള പ്രസവം, പ്രസവിക്കുമ്പോഴുള്ള വെയിറ്റ് കുറവ്, അതല്ലെങ്കിൽ ഗർഭം ധരിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഇഞ്ചുറിയോ അല്ലെങ്കിൽ കഴിച്ച മരുന്നിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും കുഴപ്പങ്ങളുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുക, ഇതൊക്കെ കുട്ടിയെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാരണങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ ഉള്ളതെന്നുള്ളതാണ്. അപ്പോൾ അറ്റൻഷൻ ഡെഫിസിറ്റ് മാത്രമല്ല ഹൈപ്പർ ആക്റ്റീവ് കൂടിയായിരിക്കും ഈ കുട്ടികൾ എന്നുള്ളതാണ്. അവർ ഓവർ ആക്റ്റീവ് ആയിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഇരിപ്പൊരുങ്ങ് ഉണ്ടാവില്ല, അവരെ നിയന്ത്രിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. മറ്റുള്ള കാര്യങ്ങൾ അനാവശ്യമായി ഇടപെടുന്ന, ഇൻട്രപ്റ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. വളരെ നോട്ടിയായിട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പറഞ്ഞാൽ അനുസരിക്കുകയില്ല, അവർക്ക് വാശി കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സ്വഭാവങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള കുട്ടികൾ സ്കൂളിൽ ചേർക്കുമ്പോൾ ഒരു 5-6 മാസം കഴിയുമ്പോൾ ടീച്ചർ സ്വാഭാവികമായിട്ടും പാരൻസുമായിട്ട് ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ പാരൻസിനെ വിളിച്ചുകൊണ്ട് അവർ ഈ വക കാര്യങ്ങളൊക്കെ പറയും. കുട്ടി അനുസരിക്കുന്നില്ല, ശാഠ്യം കൂടുതലാണ്, വികൃതിയാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇൻട്രപ്റ്റ് ചെയ്യുന്നു, പഠനത്തിലാണെങ്കിൽ വീക്കാണ്, കുട്ടി മെമ്മറി പ്രശ്നത്തിലാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യം പറയുമ്പോൾ ആ സമയത്ത് എന്താണ് പാരൻസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, സ്കൂളുകളിലൊക്കെ തന്നെ ഇന്ന് സ്റ്റുഡൻസ് ഓഫ് ഡിറ്റർമിനേഷൻ SOD എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പല സ്കൂളുകളിലും അതുണ്ട്. അവിടെയൊക്കെ തന്നെ ഒരു കൗൺസിലറുണ്ട്, ഒരു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ നീഡ് ടീച്ചറുണ്ട്, ഒരു സോഷ്യൽ വർക്കറുണ്ട്, ഇങ്ങനെയുള്ള ഒരു ഫാക്കൽറ്റി മിക്ക സ്കൂളുകളിലും ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ഒരു കൗൺസിലറിൻ്റെ അഡ്വൈസ് തേടുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതില്ലാത്ത പക്ഷം ആദ്യം ചെയ്യേണ്ടത് ഒരു നല്ല പീഡിയാട്രീഷ്യനെ കാണിക്കുക എന്നുള്ളതാണ്. നല്ല പരിണിതപ്രജ്ഞനായ ഒരു പീഡിയാട്രീഷ്യനെ കാണിക്കുക, ഈ ലക്ഷണങ്ങളൊക്കെ പറയുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് സൈക്കോളജിസ്റ്റിനെ കാണണോ അതോ സൈക്യാട്രിസ്റ്റിനെ കാണണോ എന്നുള്ളത് അവരുടെ അഡ്വൈസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുക. പലപ്പോഴും ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ന്യൂറോ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങും ന്യൂറോ സൈക്കോളജിക്കൽ തെറാപ്പിയുമാണ്. അപ്പോൾ സൈക്കോ തെറാപ്പി എന്ന് പറയുമ്പോൾ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് പോലെയുള്ള ന്യൂറോ പാത്വേസ് രൂപപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള കുറേ കാര്യങ്ങളാണ്. സെലക്റ്റീവ് ബിഹേവിയേഴ്സിനെ ഇൻസിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും, ഹാബിച്വലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള വഴികൾ തേടുക. അതോടൊപ്പം തന്നെ മെമ്മറി ടെക്നിക്സ്, ഇൻഫർമേഷൻ പ്രോസസ്സിൻ്റെ ടെക്നിക്സ്, ലേണിങ്ങിൻ്റെ ടെക്നിക്സ് പോലെയുള്ള കാര്യങ്ങൾ കൂടി കുട്ടികളെ പരിശീലിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് അവർക്ക് ഒരളവോളം ഇതിൻ്റെ ലക്ഷണങ്ങൾ കുറക്കാനായിട്ട് സാധിക്കും. പൂർണ്ണമായിട്ടും ADHD കണ്ടീഷൻ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുകയില്ല. ഇനി ഇവരുടെ കാര്യത്തിൽ വരുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർക്ക് ഇങ്ങനെയുള്ള കുറേ ദൗർബല്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവർക്ക് ചില സ്ട്രെങ്ത്തുകളും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമുക്കത് മനസ്സിലാക്കുകയാണെങ്കിൽ രക്ഷിതാക്കൾക്ക് തീർച്ചയായിട്ടും ശുഭാപ്തി വിശ്വാസവും പ്രതീക്ഷയും, ഈ കുട്ടികൾക്കാണെങ്കിൽ അവരുടെ സെൽഫ് എസ്റ്റീമിനെ ഉയർത്തിക്കൊണ്ടുവരാനൊക്കെ ആയിട്ട്, അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനൊക്കെ ആയിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ലെജൻഡറി ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ്, വളരെ മികച്ച കോൺട്രിബ്യൂഷൻസ് ലോകത്ത് നൽകിയിട്ടുള്ള ഇതിഹാസ കഥാപാത്രങ്ങളായിട്ടുള്ള സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകൾ പലരും തന്നെ ADHD കണ്ടീഷനിലുള്ളായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇത് സ്റ്റുഡൻസ് ഓഫ് ഡിറ്റർമിനേഷൻ എന്ന് പറയുമ്പോൾ അവർ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആണ്. എന്ന് വെച്ചാൽ വ്യത്യസ്തമായ രീതിയിൽ കഴിവുള്ളവരാണ് അവർ. അവർ ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കുറ്റമാക്കേണ്ടതില്ല. അതിൻ്റെ ശരിയായ രീതിയിൽ നമ്മൾ സ്ട്രീം ലൈൻ ചെയ്യുകയാണെങ്കിൽ അതിന് മികച്ച നേട്ടങ്ങളാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് മൈക്കൽ ഫെൽപ്സ് ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലിൽ നേടി ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള റെക്കോർഡ് ഇട്ടിട്ടുള്ള ആളാണ് മൈക്കൽ ഫെൽപ്സ്.
ഈ മൈക്കൽ ഫെൽപ്സ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ടീച്ചർമാരെ എഴുതി തള്ളിയതാണ്. യാതൊരു അക്കാദമിക് ഫ്യൂച്ചറുമില്ല, യാതൊരു ഭാവിയുമില്ല, കുട്ടി വളരെ നോട്ടിയാണ്, ലേണിങ്ങിൽ വളരെ പുവറാണ്, സിംഗിൾ ഡിജിറ്റ് സ്കോറേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി തള്ളിയ ആളാണ്. ആ ആളാണ് പിന്നീട് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം 28 മെഡലുകൾ നേടിക്കൊണ്ട് റെക്കോർഡ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ മൈക്കൽ ഫെൽപ്സിനെ പോലെയുള്ള അദ്ദേഹത്തിന് ADHD കണ്ടീഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി ആളുകൾ, ജോർജ് ബർണാഡ് ഷാ ആഗോളതലത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു സാഹിത്യകാരനായിരുന്നു. അദ്ദേഹത്തിന് ADHD കണ്ടീഷൻ ഉണ്ടായിരുന്നു. ലോകം കണ്ണിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരിലൊരാളാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. അദ്ദേഹത്തിന് ADHD കണ്ടീഷൻ ഉണ്ടായിരുന്നു. വലിയ ശാസ്ത്രജ്ഞനും വലിയ കലാകാരനുമായിട്ടുള്ള ആളാണ് ലിയനാർഡോ ഡാ വിഞ്ചി. അദ്ദേഹത്തിന് ADHD കണ്ടീഷൻ ഉണ്ടായിരുന്നു. അഗത ക്രിസ്റ്റിക്ക് ഉണ്ടായിരുന്നു. മൈക്കൽ ജോർഡൻ ലോകം കണ്ടിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ബാസ്കറ്റ്ബോൾ പ്ലെയറാണ്. അദ്ദേഹത്തിന് ADHD കണ്ടീഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ പല മികച്ച സെലിബ്രിറ്റീസിനും പല മികച്ച ലെജൻഡറി പേഴ്സണാലിറ്റീസിനും ADHD കണ്ടീഷൻ ഉണ്ടായിരുന്നു പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ കുട്ടികളുടെ പ്രിൻസിപ്പൽ കാലിബർ എന്താണ്, അവരുടെ പൊട്ടൻഷ്യൽ ടാലൻ്റ് എന്താണ്, അവരുടെ ക്യാപിറ്റൽ സ്കിൽ എന്താണ്, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിസയർ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ രക്ഷിതാക്കൾ നിരീക്ഷിച്ച് കണ്ടെത്തുകയും ടീച്ചർമാരുടെ സഹായത്തോടുകൂടി നിരീക്ഷിച്ച് കണ്ടെത്തുകയും അങ്ങനെ അതിൽ പ്രത്യേകമായ രീതിയിലുള്ള കോച്ചിങ്, ഫോക്കസ്ഡ് ആയിട്ടുള്ള കോച്ചിങ്, വളരെ ഗ്രിറ്റോടുകൂടി, റെസ്ട്രിക്റ്റിവിറ്റീവ്നെസ് എന്ന് പറയുന്ന വിട്ടില്ല ഞാൻ എന്ന മനോഭാവത്തോടുകൂടി നിരന്തരമായി കുട്ടികളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ മൈക്കൽ ഫെൽപ്സിനെ പോലെയും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളെ പോലെയും ഇവരെ അസാധാരണമായ രീതിയിലുള്ള ആളുകളാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ ഇന്ന് ADHD കണ്ടീഷൻ അനുഭവിക്കുന്നവർ നാളത്തെ താരങ്ങളായേക്കാം, നാളത്തെ സെലിബ്രിറ്റികളായേക്കാം. ആ രീതിയിൽ ഈ കുട്ടികളെ സ്ട്രീം ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാൻ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും കഴിയുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ സെഷനിൽ നിന്ന് വിടുവാങ്ങുന്നു. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു വെരി മച്ച്.